السلام عليك يا سيدي يا رحمة للعالمين വളരെ ബഹുമാന്യരായ നമ്മുടെ ഈ പ്രൗഢമായ സംഗമത്തിൻ്റെ അധ്യക്ഷൻ സയ്യിദ് മഹീനുദ്ദീൻ ജിഫ്രി തങ്ങൾ, ബഹുമാന്യരായ വെസ്റ്റ് ജില്ലാ മനുഷ്യജാലിക സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനും മലപ്പുറം ജില്ലാ എസ് കെ എസ് എഫിൻ്റെ അഭിമുഖ്യനായ വൈസ് പ്രസിഡൻറ്റും നമ്മുടെ അഭിമുഖ്യനായ നേതാവുമായ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ആഷിർ അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സലീം കുരുവമ്പലം, ഈ പ്രൗഢമായ സദസ്സിനെ ധന്യമാക്കുന്ന അഭിമുഖ്യരായ സദാത്യങ്ങൾ, ഈ സദസ്സിൽ പ്രഭാഷണം നടത്താനെത്തിയ ബഹുമാനപ്പെട്ട എൻ്റെ അഭിമന്യ സുഹൃത്ത് ഖലീൽ ഹുദവി തളങ്കര, എസ് കെ എസ് എസ് എഫിൻ്റെ മലപ്പുറം ജില്ലാ സഹകാര്യദർശികൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, വേങ്കര നിയോജക മണ്ഡലം, വേങ്കര മേഖല ക്ലസ്റ്റർ തലങ്ങളിലുള്ള നമ്മുടെ പ്രാസ്ഥാനിക നായകന്മാർ, ഈ പ്രബുദ്ധമായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ നല്ലവരായ സഹോദരന്മാർ, ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മറ്റു ഇതര മതവിശ്വാസികൾക്ക് വിശുദ്ധ ഇസ്ലാമിൻ്റെ വിജയാഭിവാദ്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയ സംബന്ധിയായി കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ സംവദിക്കുന്ന മതേതര ഇന്ത്യ മണ്ണും മനസ്സുമെന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലാണ് നാം സംബന്ധിച്ചത്. മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ മേഖല ഈ വേങ്ങര നഗരിയെ കയ്യിലെടുത്ത് അമ്മാനമാടി കേരളത്തിലെ ആധികാരിക പരമാധികാരിക പരമോന്നത പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽമയുടെ അച്ചടക്ക ബോധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാഷ്ട്രങ്ങളിലും നടത്തുന്ന റിപ്പബ്ലിക് ദിന പരിപാടിയായ മനുഷ്യജാലിക നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ വളരെ പ്രൗഢമായി അൽഹംദുലില്ലാ തീർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയും ഉദ്ഘാടന പ്രഭാഷണവും പ്രതിജ്ഞയും ദേശീയോദ്ഘാടന ഗാനവും ഒക്കെ ആലപിച്ചു കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ റാലി ആരംഭിച്ച കുറ്റാളൂരിലെ ഗ്രൗണ്ടിൽ നിന്ന് എസ് കെ എസ് എസ് എഫിൻ്റെ കർമ്മധീരരായ മലപ്പുറം ജില്ലാ വെസ്റ്റ് ജില്ലയിലെ അഭിമന്യരായ പ്രവർത്തകന്മാരുടെ ഒഴുക്കാണ് നമ്മളിവിടെ നേരത്തെ അനുഭവിച്ചത്. അതേ സമയത്ത് തന്നെ മലപ്പുറം ജില്ലയിലെ ഈസ്റ്റ് ജില്ലാ മനുഷ്യജാലിക എടവണ്ണപ്പാറയിൽ ഇവിടെ നടക്കുന്ന അതേ സമയത്ത് നടക്കുമ്പോൾ അവിടെയും നമ്മുടെ വിദ്യാർത്ഥി സമൂഹം ഒഴുകുകയായിരുന്നു. കേരളത്തിൽ ആർക്കും മാറ്റിവെക്കപ്പെടാൻ പറ്റാത്ത ഒരു വലിയ സംഘശക്തിയാണ് എസ് കെ എസ് എസ് എഫ് എന്ന മഹിതമായ പ്രസ്ഥാനമെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ സംഘടന ജൈത്രയാത്ര നടത്തുകയാണ്. ഈ സംഘടന നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യങ്ങളും ഈ സംഘടന ഇടപെടുന്ന മേഖലകളുമൊക്കെ ഇവിടുത്തെ മത രാഷ്ട്രീയ പൊതുരംഗത്തുള്ള എല്ലാവരും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടകനായ വേങ്ങര നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട അഡ്വക്കറ്റ് കെ എൻ എ ഖാദർ സാഹിബ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഖാദർ സാഹിബ് നേരത്തെ ഒരു ചോദ്യം ചോദിച്ചതിനുള്ള മറുപടിയാണ് ഈ സദസ്സ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇനി മഗ്രിബിന് ശേഷം ഇവിടെ ആളുണ്ടാവോ, അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ട ഖാദർ സാഹിബിനോട് ഞാൻ മറുപടി പറയുന്നില്ല, അദ്ദേഹം സദസ്സിലേക്ക് നോക്കി തന്നെ മറുപടി കണ്ടെത്തിയിട്ടുണ്ടാകുമെന്ന് വളരെ വിനീതമായി അദ്ദേഹത്തെ അറിയിക്കുകയാണ്. അദ്ദേഹം ഒരാക്ഷേപമായി പറഞ്ഞതല്ല. ഒരു റാലി കഴിഞ്ഞ് പിന്നെ ഒരു മനുഷ്യജാലിക തീർത്തു, അതിനുശേഷം ഇനിയും നമ്മുടെ പ്രവർത്തകന്മാരിരിക്കൽ അസ്വാഭാവികമാണ്. കാരണം വളരെ നേരത്തെ എത്തി റാലിയിൽ പങ്കെടുത്ത് ക്ഷീണിച്ച അവശരായ പ്രവർത്തകന്മാർ ഇനിയും ഒരു മണ്ണും മനസ്സും കേൾക്കാനിരിക്കുമോ എന്നൊരാശങ്ക
നമ്മുടെ എം എൽ എക്ക് ഉണ്ടായത് എന്തുകൊണ്ടും പ്രസക്തമായ ഒരു ആശങ്കയാണെങ്കിൽ പോലും ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽമയുടെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാരാണ് നമ്മളെ ശവിക്കാൻ എന്നും ഈ രാജ്യത്തിന്റെ മണ്ണും മനസ്സും അറിയാനും വായിക്കാനും ഈ സംഘം പ്രതിജ്ഞാബദ്ധമാണ് എന്ന് വീണ്ടും തെളിയിക്കപ്പെടുന്ന ഒരു സദസ്സാണ്. അള്ളാഹു നമ്മളെ കബൂൾ ചെയ്യട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ആ വിഷയ സംബന്ധിയായിട്ടുള്ള ഒരു ആമുഖ പ്രഭാഷണമോ ഒരു വിശദീകരണ പ്രഭാഷണത്തിനോ അല്ല എഴുന്നേറ്റ് നിന്നത്. നമ്മുടെ മനുഷ്യജാലിക നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ പ്രവർത്തകന്മാർ ശ്രദ്ധയിൽപ്പെടുത്താൻ മാത്രമാണ്. നമുക്കറിയാം ഇന്ന് കേരളത്തിൽ 16 കേന്ദ്രത്തിലും അതുപോലെ വിവിധ അറബ് രാജ്യങ്ങളിലും 30-30 പരം വരുന്ന കേന്ദ്രങ്ങളിലുമായി ഒരേ സമയത്ത് ഒരേ പ്രതിജ്ഞയോടുകൂടെ നമ്മൾ മനുഷ്യജാലിക തീർക്കുകയാണ്. SKSSF എന്ന് പറഞ്ഞാൽ കേവലം ഒരു ആദർശ പ്രചരണത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സംഘമല്ല, അല്ലെങ്കിൽ കേവലം ഒരു സംഘടനയ്ക്ക് പകരം ഒരു സംഘടന എന്ന സംഘടനയാണ് എന്ന് ഈ സംഘടനയെ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കപ്പെടുകയാണ്. അതിനപ്പുറം വിശാലമായ പ്രവർത്തന പദ്ധതികളുള്ള വലിയ ഒരു സംവിധാനമാണ് SKSSF എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. 17 വരുന്ന ബഹുമുഖ പദ്ധതികളുമായിട്ടാണ് SKSSF അതിന്റെ 27 വർഷം അൽഹംദുലില്ലാ ഇവിടെ പൂർത്തീകരിക്കാൻ പോകുന്നത്. ഈ ഫെബ്രുവരി മാസം 19 വരുമ്പോൾ ഞങ്ങളുടെ സംഘടന പിറവിയെടുത്ത വാർഷികം ആഘോഷിക്കുന്ന ദിവസമാണ്. 1989 February 19 ഈ മഹത്തായ പ്രസ്ഥാനം പിറവിയെടുത്തത് എന്ന് എല്ലാവർക്കും അറിയാം. ഈ സംഘടന വളർന്ന് പന്തലിച്ച് അൽഹംദുലില്ലാ ഇന്ന് വലിയ കേരളത്തിൽ എല്ലാവർക്കും ആവശ്യമുള്ള എല്ലാ മേഖലയിലും അനിവാര്യമായ ഒരു പ്രസ്ഥാനമായി നമ്മുടെ SKSF മാറിയിരിക്കുകയാണ്. നമ്മളുടെ പ്രവർത്തനത്തിന്റെ വിവിധ മേഖലയിൽപ്പെട്ട ഒരു പ്രധാന ഭാഗമാണ് നമ്മുടെ മനുഷ്യജാലിക. SKSSF മനുഷ്യജാലിക നടത്താൻ എന്തുകൊണ്ടും അർഹതപ്പെട്ട ഒരു സംഘടനയാണ്. കാരണം ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി സംഘടനയാണ്. കേരളത്തിൽ വിവിധ മുസ്ലിം സംഘടനകളുടെ പേരിൽ തീവ്രവാദങ്ങൾ കടന്നു വന്നപ്പം, ഭീകരവാദങ്ങൾ കടന്നു വന്നപ്പം അത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കേരളത്തിന്റെ മണ്ണിൽ വളർത്താതിരിക്കാൻ എല്ലാവിധ യജ്ഞങ്ങളും നടത്തി പ്രവർത്തിച്ച മഹത്തായ പാരമ്പര്യമുള്ള സംഘടനയാണ് SKSSF എന്ന് അഭിമാനത്തോടുകൂടെ നമുക്ക് പറയാൻ സാധിക്കും. സംഘടനയുടെ സംസ്ഥാന തലങ്ങളിലുള്ള ചില ആളുകളിൽ, ജില്ലാ തലങ്ങളിലുള്ള ചില ഭാരവാഹികളിൽ തീവ്രവാദ സംഘടനയുമായി ഒരു ചെറിയ അംശം ബന്ധമുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ സംഘടനക്ക് അവരെ ഒഴിവാക്കൽ നഷ്ടമാണെങ്കിലും സമൂഹത്തിന്റെ വലിയൊരു നഷ്ടം മനസ്സിലാക്കി സമൂഹത്തിന്റെ വലിയൊരു ലാഭത്തിന് വേണ്ടി അങ്ങനെയുള്ളവരെ അവർ വഹിക്കുന്ന സ്ഥാനത്ത് നിന്ന് അഭിമാനകരമായി പുറത്തെടു അവരെ ഒഴിവാക്കാൻ എല്ലാവിധ ത്രാണിയും കാണിച്ച, ആർജവം കാണിച്ച സംഘടനയാണ് SKSSF. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ രക്ഷയിലും രാജ്യത്തിന്റെ അഭിവൃദ്ധിയിലും രാജ്യത്തിന്റെ സംരക്ഷണത്തിലും രാജ്യത്തിന്റെ പുരോഗതിയിലും രാജ്യത്തിന്റെ അഖണ്ഡതയിലും ഐക്യത്തിലും ഈ സംഘത്തിന് വലിയൊരു പങ്കുണ്ട് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. മുസ്ലിം ഉമ്മത്തിൽ നിന്ന് വിവിധങ്ങളായ തീവ്രവാദ സംഘടനകൾ കടന്നു വന്നപ്പം ആ സംഘടനകളോട് യാതൊരുവിധ സന്ധിയുമില്ലാതെ, അവരോട് യാതൊരുവിധ പൊരുത്തപ്പെടലുമില്ലാതെ അവര് പങ്കെടുക്കുന്ന വേദിയിൽ ഞങ്ങളില്ല, അവരെ കൂട്ടിയിട്ടുള്ള ഒരു മുസ്ലിം ഐക്യത്തിന് ഈ സംഘം തയ്യാറല്ല എന്ന് കൃത്യമായി പറയുകയും അങ്ങനെ അത്തരം വെല്ലുവിളികളെ ഞങ്ങൾ അതിജയിക്കുമ്പം ഞങ്ങളെ കല്ലെറിഞ്ഞവർ, ഞങ്ങളെ കുഞ്ഞനം കാണിച്ചവർ, ഞങ്ങൾക്കെതിരെ വാർത്താ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയവർ, അവരുടെയൊക്കെ പ്രതിസന്ധികളെ അതിജയിച്ച് ഉമ്മത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ആത്മാർത്ഥമായി നിലകൊണ്ട ഒരു മഹത്തായ പാരമ്പര്യമാണ് SKSSF-നുള്ളത്. അതുകൊണ്ടാണ് 11 വർഷക്കാലമായി നമ്മൾ 11 വർഷക്കാലം മുമ്പ് മനുഷ്യജാലിക ആരംഭിക്കുമ്പം നമ്മളിട്ട പേരാണ് മനുഷ്യജാലിക. അന്ന് നമ്മൾ വിളിച്ച പ്രമേയമാണ് രാഷ്ട്രരക്ഷക്ക് സൗഹൃദത്തിന്റെ കരുതൽ. നമ്മൾ അത് രണ്ടും മാറ്റാതെ 11 വർഷക്കാലമായി കേട്ട് തയമ്പിച്ച ഒരു മുദ്രാവാക്യം, കേട്ട് ശീലിച്ച ഒരു പേര് ഇത് മാറ്റിക്കൂടെ എന്ന് പലരും ചോദിച്ചും ഇല്ല, ഇത് മാറ്റാനായിട്ടില്ല. ഭാരതാംബയുടെ മടിത്തട്ടിൽ ഇന്ത്യയുടെ പരിശുദ്ധമായ പൈതൃകത്തിന് തകർക്കാൻ ഒരുപറ്റം കാബാലികന്മാർ ശ്രമിക്കുമ്പം അവരുടെ കരങ്ങളിൽ നിന്ന്
ഈ രാജ്യത്തിന് മോദി മോചിപ്പിക്കാനുള്ള ഒരേ ഒരു പൊമ്പയെ സമസ്ത ഇവിടെ വിദ്യാർത്ഥി സംഘടന കാണുന്നുള്ളൂ. അത് രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സൗഹൃദത്തിന്റെ കരുതൽ ഒരുക്കലാണെന്ന വലിയ സന്ദേശമാണ് 11 വർഷക്കാലമായി ഈ സംഘടന നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിർവഹിക്കാനുള്ള ഊർജം ഞങ്ങൾക്ക് ലഭിച്ചത് സമസ്ത കേരള ജംഇയ്യത്തിന്മയുടെ അഭിവന്ദ്യരായ നായകന്മാര് ഞങ്ങൾക്ക് കാണിച്ചിട്ടുള്ള വഴിയായിരുന്നു. മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പാങ്കിനുസ്താദ് മുതൽ ഇങ്ങോട്ട് തുടങ്ങി മഹാരഥന്മാരായ മുഴുവൻ മഹത്തുക്കളായ പണ്ഡിതന്മാരും ഞങ്ങളോട് പറഞ്ഞത്, മക്കളെ, നിങ്ങൾ തീവ്രവാദത്തിലേക്ക് പോകരുത്, നിങ്ങൾ ഭീകരവാദത്തിലേക്ക് പോകരുത്. മഹാനായ ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ നന്ദി ദാറുസലാം അറബി കോളേജിൽ ദർസ് നടത്തുന്ന കാലഘട്ടത്തിൽ അവിടുന്ന് 1-2 വിദ്യാർത്ഥികൾ രാത്രിയിൽ എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തു പോയി. സുബ്ഹി നമസ്കാരത്തിന് മുമ്പ് തഹജ്ജുദിന് വേണ്ടി ശൈഖുന എഴുന്നേറ്റപ്പം 2-3 വിദ്യാർത്ഥികൾ കയറി വരുന്നത് കണ്ടു. മഹാനായ ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ സമയത്ത് വരുന്നത്? ശംസുൽ ഉലമയോട് അവരെ പറഞ്ഞു, ഞങ്ങൾ ഖുർആൻ ക്ലാസ്സിന് പോയതാണ്. എടോ, പകല് പറയാൻ പറ്റാത്ത എന്ത് രഹസ്യമാണിടോ വിശുദ്ധമായി ഖുർആനിൽ പാതിരാരാത്രി ഇരുട്ടിന്റെ മറവിൽ പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ നയം നിലപാടും ശരിയല്ല എന്ന് പറഞ്ഞ് ആ വിദ്യാർത്ഥികളിൽ തീവ്രവാദത്തിന്റെ ഭീകരവാദത്തിന്റെ ചുവയുണ്ട് എന്ന് മനസ്സിലാക്കി മഹാനായ ശൈഖുന ശംസുൽ ഉലമായി തങ്ങളും അവരെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യാണ്, പുറത്താക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ഇത്തരം വിഷയങ്ങളോട് ബന്ധമുള്ളവരെ മുഴുവനും അവരോട് പൂർണ്ണമായിട്ടും യാതൊരുവിധ കോംപ്രമൈസിനും ഇല്ലാതെ മുന്നോട്ട് പോകാൻ ത്രാണി കാണിച്ച നേതാക്കന്മാരുടെ ആശീർവാദമുള്ള വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ ഇന്നും നമ്മൾ ആ നിലപാടിലൂടെ മുന്നോട്ട് പോകുന്നു. അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ. അതോടൊപ്പം പൊതുപ്രവർത്തനങ്ങൾ, സഹചാരി പ്രവർത്തനങ്ങൾ, വിഖായ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സർഗലയം, ഇൻഷാല്ലാ നാളെ മലപ്പുറം ജില്ലാ സർഗലയം നാളെയും മറ്റന്നാളുമായി കുണ്ടൂർ മർക്കസിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ക്ലസ്റ്റർ ശാഖയിൽ നിന്ന് മത്സരിച്ച് ക്ലസ്റ്ററിലേക്ക് എത്തി, ക്ലസ്റ്റർ കഴിഞ്ഞ് മേഖലയിലേക്കെത്തി, മേഖല കഴിഞ്ഞ് ഏരിയയിലേക്കെത്തി, ഏരിയ മത്സരം കഴിഞ്ഞവർ നാളെയും മറ്റന്നാളുമായി 104 ഇനങ്ങളിൽ 1200 വരുന്ന വിദ്യാർത്ഥികൾ മാച്ചെടുക്കുന്ന 4 വിഭാഗത്തിലായിട്ടുള്ള മത്സരം നാളെയും മറ്റന്നാളും കുണ്ടൂർ മർക്കസിൽ നടക്കുന്നു. സാന്ദർഭികമായി എല്ലാവരെയും നാളെ വൈകുന്നേരം മുതൽ മറ്റന്നാൾ വൈകുന്നേരം വരെ ആ മഹത്തായ സർഗലയ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ സംഘടനയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഓൺലൈൻ സംവിധാനത്തിലൂടെ നടന്നു. അൽഹംദുലില്ലാ, നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം ഈ വർഷം ഓൺലൈനിലൂടെ നമ്മൾ നടത്തിയിട്ടുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ 58,897 ആളുകൾ അവസാനത്തെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമ്മുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചവരായിട്ടുണ്ട്. ഓഫ്ലൈൻ സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടില്ല, ഓൺലൈനിലൂടെ മാത്രമാണ് നമ്മൾ രജിസ്ട്രേഷൻ നടത്തിയത്. കേരളത്തിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന ഓൺലൈനിലൂടെ മെമ്പർഷിപ്പ് നടത്തിയതുണ്ടെങ്കിൽ അത് SKSSF ആണെന്ന് അഭിമാനത്തോടുകൂടെ നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ മെമ്പർഷിപ്പ് എടുത്ത 60,000 വരുന്ന പ്രവർത്തകരും അതിനപ്പുറം 1200 ശാഖയിലായി മലപ്പുറം ജില്ലയിൽ പരന്നുകിടക്കുന്ന വലിയൊരു വ്യൂഹം ഈ സംഘശക്തി കൊണ്ട് അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഈ മഹത്തായ സംഘടനയുടെ വിളി കേൾക്കാനും ഈ സംഘടനയോട് കൂടെ നിൽക്കാനും മുന്നോട്ട് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, നമുക്ക് വിശ്രമിക്കാൻ സമയമായിട്ടില്ല. ഒരുപാട് പദ്ധതികളും പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. നമ്മുടെ മഹലിലേക്ക് കയറി വരുന്ന ബിദ്അത്തിനെ, അതുപോലെ തീവ്രവാദ ചൊയ്യുള്ള സംഘടനകളെ എല്ലാറ്റിനെയും നമുക്ക് മാറ്റിയെടുത്ത് എല്ലാവരെയും മാറ്റി നിർത്തി അത്തരക്കാരോട് ഉത്ബോധനങ്ങൾ നടത്തി അവർക്കൊക്കെ ഇസ്ലാമിന്റെ നേരിന്റെ വെളിച്ചം കാണിച്ചു കൊടുത്ത് അവരെയൊക്കെ ഇസ്ലാമിന്റെ തനതായ ശൈലിയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ നാടും നഗരവും മഹല്ലുമൊക്കെ ഇസ്ലാമികമായ അന്തസ്സിലും അഭിമാനത്തിലും നിർത്തുവാനും നമ്മളെ കരിവേരിത്തേക്കുവാനും നമ്മളെ കൊഞ്ഞനം കാണിക്കുവാനും മുസ്ലിം ഉമ്മത്തിനെ എല്ലാ നിലയിലും ഇല്ലാതെയാക്കുവാനും ശ്രമിക്കുന്ന എല്ലാ ശക്തികളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് സൗഹാർദ്ദവും മതേതരത്വം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ചും നമ്മുടെ ഈ മനുഷ്യജാലിക വേങ്ങരി നടത്തണമെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മലപ്പുറം ജില്ലാ SKSFന്റെ സെക്രട്ടറിയേറ്റ് യോഗം നടന്നപ്പം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ആശറിനി ശിഹാബ് തങ്ങളും
നമ്മുടെ സെക്രട്ടറി രംഗം ജലീൽ ചാരിൽ കൊണ്ടിലും നമ്മളുടെ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അവരത് ഏറ്റെടുത്തത് മുതൽ വളരെ ഭംഗിയായി ഇതിന്റെ സ്വാഗത സംഘം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹകരണത്തോടുകൂടെ ഈ വേങ്ങരയിൽ നമ്മുടെ മനുഷ്യജാലിക വളരെ ഭംഗിയായി നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ദിവസങ്ങളായി രാപ്പകൽ ഭേദമന്യേ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി അഹോരാർത്ഥം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന നമ്മുടെ വേങ്ങരയിലുള്ള വിവിധങ്ങളായ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽമയുടെ പോഷകടങ്ങളുടെ വിവിധങ്ങളായ പ്രവർത്തകന്മാർ, എസ് എം ഐ എസ് വൈ എസിന്റെ, എസ് എം എഫിന്റെ, റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ, എസ് ബി വിയുടെ, എസ് കെ എസ് എഫിന്റെ വേങ്ങര മേഖലയുടെയും വേങ്ങര മണ്ഡലത്തിലുള്ളതുമായ പ്രവർത്തകന്മാര് എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുവാനും അള്ളാഹു തആല അവരുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാനും എല്ലാവിധ അഭിനന്ദനങ്ങളും മലപ്പുറം ജില്ലാ എസ് കെ എസ് എസ് എഫ് കമ്മിറ്റിയുടെ പേരിൽ ഇവിടുത്തെ സ്വാഗത സംഘത്തിനും ഈ സ്വാഗത സംഘത്തിനോട് സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ സഹകരിച്ച ഈ പ്രദേശത്തുള്ള നല്ലവരായ പ്രവർത്തകന്മാരോടും ഇവിടെയുള്ള ബദരിയ കോളേജ് അടക്കം ചേറൂരിൽ കോളേജ് അടക്കമുള്ള വിവിധങ്ങളായ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഈ പരിപാടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്ന വളണ്ടിയർമാര്, നമ്മുടെ വിക്കായ വളണ്ടിയർമാര്, ആമിര വളണ്ടിയർമാര് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്വീകരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ ആത്മാർത്ഥമായി ദുആ ചെയ്ത് സ്വാഗത സംഘം ഭാരവാഹികൾക്ക്, പ്രത്യേകിച്ചും സ്വാഗത സംഘത്തിന്റെ അഭിമന്യനായ ചെയർമാനും എസ് കെ എസ് എഫിന്റെ മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷനുമായ സയ്യിദ് ഷഹീർ അലി ബാഷറി ശിഹാബ് തങ്ങളോടുള്ള കൃതജ്ഞത ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അല്ലാഹു സ്വീകരിക്കട്ടെ. വആഖിറ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസിക്കും ബിദ്ദുആ തഖബ്ബലല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.